തിരുസന്നിധാനത്തിൽ ദീപനാളമായി നീ എന്നും ജ്വലിച്ചിരുന്നു. Good morning everyone. Let there be no day in your life in which you did no good to others. This is one of the great sayings of Saint Chavra, our patron and guiding light. Saint Kuriakos Elias Chavra, popularly known as Chavra Achan, is the first one who was raised to the galaxy of holy men from the great tradition of Kerala Christianity. Saint Chavra, who became an icon of dedication to God through selfless service, is the founding patron of the CMI congregation. He is regarded as a Renaissance leader and a social reformer who played a major role in educating and uplifting people. This year, we are celebrating the 150th death anniversary of Saint Chavra, who considered children as the God's investments in the hands of parents. A day without prayer is a day without blessing. Let us begin this auspicious occasion remembering this great thought by our patron and invoke the blessings of God Almighty through a prayer song. Invite Ms. Sridevi J.S., the coordinator of the Founders Day celebration, to cordially welcome you all to this prestigious occasion. Good morning everyone. Happy Founders Day. Commemorating the 150th death anniversary of Saint Kuriakos Elias Chavra, we are celebrating the Founders Day 2021 in our school. Founders Day aims to celebrate the memories of the missionary and social reformer whose educational vision lead to the foundation of Christ. Esteemed members of the strategic community, it is a great privilege and honor to welcome you all to the 6th Founders Day celebration of Christnagar Public School, Maranallur. On behalf of the Christnagar Public School, I would like to welcome all our honored guests to this prestigious occasion. First and foremost, let me extend the most cordial and respectful welcome to our chief guest, very respected Reverend Father Dr. Thomas Chattamparambil, CMI, Prior General of CMI Congregation, who gladly accepted our invitation to become the chief guest of this occasion. Hearty welcome, Father. I would like to extend a special welcome to very Reverend Father Sebastian Chamatra, CMI, Provincial, St. Joseph's Province, Trivandrum, for your gracious presence and deep sense of appreciation towards all of us. Cheerful welcome, Father. Let me welcome Reverend Father Dr. Matthew Tengumballi, CMI, Principal, Christnagar Higher Secondary School, ICSE, Trivandrum, who is here to deliver a talk on the valuable contributions of our founding patron, Saint Kuriakos Elias Chavra, in this auspicious occasion. Warm welcome, dear Father. And all this wouldn't have been possible without the contribution and the guidance of our beloved manager, Reverend Father Dr. Tito Valavandra, CMI, being our guiding light. Hearty welcome, dear Father. It's my honor, more than a pleasure, to welcome our beloved principal, Reverend Father Joshi Mayambarambil, CMI, who motivates and leads us always to work more with effective planning for the betterment of the school and students. Hearty welcome, dear Father. I cordially welcome the famous playback singer, Ms. Akhila Anand, to make the occasion colorful
by declaring the winners of the national level inter-school competitions that we have conducted as a part of the Founders Day celebration 2021. Welcome, ma'am. It is an immense pleasure to welcome the famous Malayalam cine artist Sri K. K. Menon, who is felicitating the occasion through his kind words. Cheerful welcome, dear sir. Finally, let me welcome the principals, teachers and parents of various institutions who encouraged and motivated the students to become the winners and participants of the national level inter-school competitions. Hearty welcome, dear all. I also extend my warmest welcome to all the teachers, staff and well-wishers of Krishnagar Public School Marnalur family, who are the ardent supporters always. Finally, I welcome the blooming brilliance of Krishnagar Public School Marnalur, my dear students who have supported us in the endeavor to spread the light of true knowledge. Welcome, dear students. Once again, I welcome each and everyone on behalf of Krishnagar Public School Marnalur to the Founders Day celebration 2021. Thank you all. Saint Chabra was well known for his sacrificial life and continues to be a model of Christian virtue and a solace for many in their trials and tribulations. Let's watch a brief chronicling of the life of Saint Chabra. Karakalanya bhaktiyode vidyabhyasathe kanda vaidhika shreshthan ദീർഘവീക്ഷണമുള്ള സമീപനങ്ങളോടെ പുസ്തകങ്ങൾക്കുള്ളിലും അതിനുമപ്പുറമുള്ള വിജ്ഞാനം പകർന്ന് ലോക വിദ്യാഭ്യാസ ഭൂപടത്തിൽ ഇടം നേടിയ ക്രൈസ്തഗർ വിദ്യാകേന്ദ്രങ്ങളുടെ അനുഗ്രഹവും അമരക്കാരനുമായ മനുഷ്യസ്നേഹി അദ്ദേഹത്തിൻ്റെ ബാല്യകാല സ്മരണയിൽ നിന്നും വിശുദ്ധ പദവിയിലേക്കുള്ള ഒരു ദൃശ്യാവിഷ്കാരം. വർക്കിച്ചായനോ? എത്ര നാളായി കണ്ടിട്ട്? എന്താ പോരാത്ത വഴിയൊക്കെ? വരണമെന്ന് പലപ്പോഴും വിചാരിക്കും മറിയേ, പക്ഷേ കൃഷിക്കാര്യങ്ങൾ ഒഴിഞ്ഞ നേരമില്ല. നിന്റെ കുഞ്ഞുമോനെ കാണാൻ പോലും വരാനൊത്തില്ല. അവൻ എവിടെ? നീ അവനെയും കൊണ്ട് വെച്ചൂർ പള്ളിയിൽ ചെന്നിരുന്നതായി എന്റെ സാറാക്കൊച്ചു പറഞ്ഞു. മോൻ മിടുക്കനാണെന്നും പറഞ്ഞു. അവനെയും കൊണ്ട് പല പള്ളികളിലും പോയി പ്രാർത്ഥിക്കാറുണ്ട്. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ വെച്ചൂർ പള്ളിയിൽ വിശുദ്ധ മാതാവിന്റെ തിരുസന്നിധിയിൽ ചെന്ന് മോനെ തൃപ്പാദങ്ങളിൽ കാഴ്ചവെച്ചു. അന്നാണ് സാറാ കൊച്ചമ്മയെ കണ്ടത്. നല്ല കാര്യമാണ് മറിയം ചെയ്തത്. അവൻ മാതാവിന്റെ തണലിൽ വളരട്ടെ. അതെ, അവൻ ദൈവദാസനായി വളരണമെന്നാണ് എന്റെ ആഗ്രഹം. ഞാനത് എപ്പോഴും അവനെ ഓർമ്മിപ്പിക്കാറുണ്ട്. അവന്റെ പഠിത്തമൊക്കെ എങ്ങനെ? 5 വയസ്സ് മുതൽ ആശാൻ കളരിയിൽ ചേർത്ത് പഠിപ്പിച്ചു. അത് വേണ്ടിയിരുന്നില്ല. നമ്മുടെ മതവിശ്വാസമല്ലാത്ത കളരിയിലൊക്കെ പഠിപ്പിച്ചാൽ വിശ്വാസം നശിച്ചു പോവില്ലേ? അതല്ലേ അച്ചായ വിശുദ്ധ മാതാവിന്റെ അനുഗ്രഹം. എന്താണ്? മലയാളവും തമിഴും സംസ്കൃതവും ഒക്കെ പഠിച്ചെങ്കിലും അവൻ മാതാവിന്റെ ദാസനായി തന്നെ വളർന്നു. അവന്റെ ദൈവവിശ്വാസത്തിനെ ഇല്ലാതാക്കാൻ ഒരു പഠനത്തിനും കഴിഞ്ഞില്ല. അവനിപ്പോൾ എത്ര വയസ്സായി മറിയേ? ഇപ്പോ 10 വയസ്സായി. കർത്താവേ, അപ്പോൾ ഞാനിവിടെ വന്നിട്ട് 10 വർഷത്തിലധികമായി. അല്ലയോ, നിന്റെ കെട്ടിയോൻ കുര്യാക്കോസും ഞാനും കൂടെ ചേന്നങ്കരി പള്ളിയിൽ പോയിട്ട് ഇവിടെ വന്നത് ഇന്നലെ എന്ന പോലെ തോന്നുന്നു. കുര്യാക്കോസ് എവിടെ പോയി? ഞങ്ങൾ ഒരുമിച്ച് വന്നതാണ്. അപ്പോൾ അർത്തുങ്കൽ പള്ളിയിലെ മൽപ്പാനച്ഛൻ വിളിച്ചതനുസരിച്ച് അച്ഛനെ കാണാൻ പോയി. ഞാൻ ഇങ്ങ് പോന്നു. കുഞ്ഞുമോനെയും കുര്യാക്കോസ് അച്ചായനെ കണ്ടിട്ട് പോയാ മതി. ഞാൻ ചായ തിളപ്പിക്കാം. അച്ചായൻ ഇരിക്കെ. എന്താ എല്ലാം തുടച്ച് വൃത്തിയാക്കുന്നത്? ആരെങ്കിലും വരുന്നുണ്ടോ?
ഉണ്ടടി, നമ്മുടെ തെക്കേ പള്ളിപ്പുറം ഇടവകയിലെ മൽപ്പാൻ തോമസ് പള്ളിക്കലച്ചനില്ലേ, അച്ഛൻ വരുന്നുണ്ട്. നീ ചായയും പലഹാരവും ഒക്കെ തയ്യാറാക്കി വെക്ക്. അതിനാണോ അച്ഛൻ വരുന്നത്? അല്ല, ഈയിടെ അച്ഛൻ നമ്മുടെ കുഞ്ഞു കുര്യാക്കോസിനെ പള്ളിക്കൂടത്തിൽ വച്ച് കണ്ടത്രേ. അവനെ കണ്ടപ്പോൾ അച്ഛന് എന്തോ ഒരു പ്രത്യേകത തോന്നിയെന്നും അവനെ കാണാനാണ് വരുന്നതെന്നും കപ്പ്യാർ തോമ പറഞ്ഞു. എന്നാൽ അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എപ്പോഴേ ചായയും വട്ടയപ്പവും ഒക്കെ ഉണ്ടാക്കി വെച്ചേനെ. എടി, പിള്ളേരൊക്കെ എവിടെ? കുഞ്ഞു മറിയം അപ്പുറത്ത് മേരിക്കുഞ്ഞിന്റെ വീട്ടിൽ പോയി. കുഞ്ഞു കുര്യാക്കോസ് എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്നു. ആ, അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. എന്താ? ഇന്നലെ അവനൊരു പാട്ടെഴുതി എന്നെ പാടി കേൾപ്പിച്ചു. മാതാവിനെ വാഴ്ത്തിക്കൊണ്ടുള്ള പാട്ട്. അവൻ പാട്ടൊക്കെ എഴുതുവോ? അത് കൊള്ളാലോ. അതാ മൽപ്പാനച്ഛൻ വരുന്നു. നീ പോയി ചായ തിളപ്പിക്ക്. പോ, പെട്ടെന്ന് പോ. ഈശോമിശിയായി സ്തുതിയായിരിക്കട്ടെ അച്ഛോ. എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അച്ഛനെ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. കപ്പ്യാർ തോമ പറഞ്ഞാണ് വരവറിഞ്ഞത്. ഇരുന്നാട്ടെ. ആ, ഞാൻ കുര്യാക്കോസിന്റെ മോനെ പള്ളിക്കൂടത്തിൽ വച്ച് കണ്ടു. അവൻ പ്രസംഗിക്കുന്നത് കേട്ട് ഞാൻ അതിശയിച്ചു പോയി. അവൻ പറഞ്ഞതൊക്കെ ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് പറയാൻ കഴിയുന്നതിനും വലിയ കാര്യങ്ങളായിരുന്നു. അവൻ്റെ മുഖത്തുള്ള ആത്മവിശ്വാസവും ചുതുർക്കുമൊക്കെ ഒരു കാര്യം എനിക്ക് വെളിവാക്കി തന്നു. എന്താണച്ചാ? അവൻ ഒരു സാധാരണ കുട്ടിയല്ല, ദൈവാനുഗ്രഹം സിദ്ധിച്ചവനാണവൻ. അതുകൊണ്ട് അപ്പനമ്മമാരെ കണ്ട് ഒരു പ്രധാന കാര്യം പറയാനാണ് ഞാൻ വന്നത്. എന്ത് കാര്യമാണച്ചാ? നിങ്ങൾ ദൈവാനുഗ്രഹം ശ്രദ്ധിച്ച അപ്പനമ്മമാരാണ്. നിങ്ങളുടെ മകനിൽ ദൈവവിളിയുള്ളതായി ഞാൻ അറിയുന്നു. അതുകൊണ്ട് അവനെ നിങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കണം. നിങ്ങൾ തടസ്സമൊന്നും പറയരുത്. ഞാൻ വീണ്ടും പറയുന്നു, അവന് ദൈവത്തിന് ആവശ്യമുണ്ട്. ദൈവനിശ്ചയത്തിന് നിരസിക്കാൻ നമുക്കാവുമോ കുര്യാക്കോസെ? അച്ഛൻ എന്താണ് ഈ പറയുന്നത്? ഈ പ്രായത്തിൽ അവനെ എങ്ങോട്ടെങ്കിലും അയക്കാൻ ഞങ്ങൾക്ക് എങ്ങനെ കഴിയും? ഇല്ലച്ചാ, ഞങ്ങൾക്കതിന് കഴിയില്ല. ദൈവത്തിന്റെ ഇച്ഛ അതാണെങ്കിൽ അതങ്ങനെ നടക്കും. എവിടെ, അവനെ വിളിക്കുക, ഞാനൊന്ന് സംസാരിക്കട്ടെ. കുഞ്ഞേ, കുഞ്ഞേ. ആ അച്ഛനമ്മമാർ വൈകാരികത മാറ്റിവെച്ച് ചിന്തിച്ചു. ദൈവനിശ്ചയത്തിൽ വിശ്വാസമർപ്പിച്ച് പ്രിയപുത്രനെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാൻ അവർ തീരുമാനിച്ചു. ആദ്യത്തെ 2 വർഷം വീടിനടുത്തുള്ള ചേന്നങ്കരി പള്ളിയിലും പള്ളിപ്പുറം സെമിനാരിയിലുമായി വൈദിക പഠനം നടത്തി. 13-ാം വയസ്സിൽ പള്ളിപ്പുറം സെമിനാരിയിൽ പഠനം തുടരവേ നാട്ടിൽ നിന്ന് കുറെ നാളായി. ഒരു വിവരവും അറിയാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാൻ. നാട്ടിൽ നിന്ന് വരികയാണോ? മത്തായിച്ചൻ ഇരുന്നേ, വിശേഷങ്ങൾ ചോദിക്കട്ടെ. എന്താ, എന്തിനാ കരയുന്നത്? നാട്ടിലെല്ലാം വസൂരി പടർന്നു പിടിച്ചു. പകർച്ചവ്യാധി പടരാതിരിക്കാൻ നമ്മുടെ ഗ്രാമത്തിന് പുറം ലോകവുമായി ബന്ധം തടഞ്ഞിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ്. അതുകൊണ്ട് പറയണം, എന്തുണ്ടായി, എന്തിനാണ് കരയുന്നത്? പോയി, ദൈവം കൊണ്ടുപോയി. തെളിച്ചു പറയണം മത്തായിച്ച. ഞാൻ എങ്ങനെ പറയും, എങ്ങനെ പറയാതിരിക്കും? എന്താ, എന്താ? കുഞ്ഞിന്റെ അപ്പനെയും അമ്മയെയും ചേട്ടൻ ജോസഫിനെയും വസൂരി കൊണ്ടുപോയി. ഇപ്പോൾ 3 ആഴ്ച കഴിഞ്ഞു. കർത്താവേ, എന്തു പരീക്ഷണമാണിത്! കുഞ്ഞിനെ വിളിച്ചു കൊണ്ടു ചെല്ലാൻ അമ്മാവൻ പറഞ്ഞയച്ചു. പോകാമോ കുഞ്ഞെ? പോകാം, അടക്കമെല്ലാം കഴിഞ്ഞല്ലേ. കഴിഞ്ഞു കുഞ്ഞെ. ചേന്നങ്കരി പള്ളി സെമിത്തേരിയിലാണ് അടക്കിയത്.
അതുകൊണ്ട് നീ ഇനി സെമിനാറിലെ പഠിത്തമൊക്കെ നിർത്തി ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിയാൽ മതി. ഒന്നും പറയണ്ട, ഈ കുടുംബത്തിൽ ആകെ അവശേഷിക്കുന്ന ആണ്ടിന് നീയാണ്. നിന്റെ ചേച്ചിക്കും അവളുടെ ഭർത്താവിനുമൊക്കെ ഇത് തന്നെയാണ് അഭിപ്രായം. ദൈവനിശ്ചയത്തെ നമുക്ക് മറികടക്കാനാവില്ലല്ലോ. എൻ്റെ അപ്പനും അമ്മയും ചേട്ടനും ചേട്ടത്തിയുമൊക്കെ ഇത്രകാലം ജീവിച്ചാൽ മതിയെന്നത് ദൈവഹിതമാണ്. ദൈവദാസനാകാൻ നിശ്ചയിച്ച എനിക്ക് സെമിനാരിയിലെ പഠിത്തം പൂർത്തിയാക്കിയേ പറ്റൂ. എൻ്റെ ജീവിത നിയോഗമാണത്. പിന്നെ ഈ വസ്തുവകളൊക്കെ ആര് നോക്കും? പറയുന്നത് കേട്ടാൽ മതി. അനുസരിക്കാൻ ഭാവമില്ലെങ്കിൽ മുറിക്കകത്തിട്ട് പൂട്ടും. അത്ര തന്നെ, ഈ യോഹനാനെ അനുസരിക്കുമോ നോക്കട്ടെ. മാതാവേ, കർത്താവേ, ഞാൻ എന്താണ് വേണ്ടത്? എന്റെ മനസ്സ് ഒരു യുദ്ധക്കളമായിരിക്കുന്നു. ദൈവവിളി ഒരു വശത്ത്, കുടുംബത്തോടുള്ള ഉത്തരവാദിത്വവും മറുഭാഗത്ത്. ഞാൻ അപ്പനമ്മമാരുടെയും ചേട്ടന്റെയും ചേട്ടത്തിയുടെയും സെമിത്തേരിയിൽ പോയി പ്രാർത്ഥിക്കും. അവർ സമ്മതിക്കാതിരിക്കില്ല. എന്റെ ഹൃദയത്തിന്റെ വിളി അവർക്ക് കേൾക്കാനാകും. അവർക്കു മാത്രമേ കേൾക്കാൻ കഴിയൂ. ആത്മാവ് കാട്ടിത്തന്ന വഴിയെ ഞാൻ സഞ്ചരിക്കും. സഭാസേവനമാണ് എന്റെ നിയോഗം. അങ്ങനെ ആ നിയോഗം പൂർത്തിയാക്കാൻ കഴിഞ്ഞ കുര്യാക്കോസ് എന്ന ബാലൻ പിന്നീട് ലോക ആരാധ്യനായി തീർന്നു. മലയാളത്തിന്റെ സാഹിത്യ സാംസ്കാരിക മത ചരിത്രത്തിന്റെ താളുകളിൽ സുവർണലിപികളാൽ എഴുതപ്പെട്ട പേരാണ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസിൻ്റേത്. 66 വർഷത്തെ ജീവിതത്തിൽ മുഖ്യവംഗം മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടി യത്നിച്ച ആ പുണ്യാത്മാവിൻ്റെ വിശുദ്ധമായ ഓർമ്മ നമുക്ക് ഹൃദയത്തിലേറ്റി പ്രാർത്ഥിക്കാം. It's time to invite our beloved chief guest, Very Reverend Father Dr. Thomas Chatamparambil CMI, the Prior General of CMI Congregation, for giving his blessings and message of the day. Good morning to all of you. Greetings to all from Christnagar Public School, Maranallur. Being the parents and students, being the teachers and well-wishers, wishing you all the best for this great day of 150th Chavara Jayanti day. It is so important to understand Saint Kuriakos Elias Chavara's contribution through the CMI fathers to this institution. CMI fathers are contributing well for the growth of this institution, growth of the children of this institution. Today what you get educated from this school is making your future. I wish all the best for all the students and teachers. One way this school is very special. It has the NOC and recognition from CBSE. It is recognized as an IDS school for 2020-23. And it is a contribution from the British Council. And you all have to be proud of that. In this school, when you get educated, it will be a transformation in your life. And that transformation will make you people very excellent in your life. I am wishing all the best for the principal of the school, Father Joshi, and all the other teachers and all other well-wishers. All the best. May God bless you all greatly. Thank you very much. Words make you think. Music makes you feel. A song makes you feel a thought. Let's listen to the beautiful song by our teachers commemorating Saint Chavara, the man who lived in harmony with God and the world. ഒരു
is one of the most important things a man can do. It's something that anyone can do anywhere at any time. Here is a beautiful depiction of the importance of prayer in Chavri. ബഹുമാന്യരെ, തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ പലതരത്തിലും പ്രശസ്തിയാർജിച്ച പകലോമറ്റം കുടുംബത്തിന്റെ ശാഖയായിരുന്ന കൈനഗരിയിലെ ചാവറ കുടുംബത്തിൽ 1805 February 10 കർഷകനായ കുര്യാക്കോസ് മറിയൻ ദമ്പതികളുടെ ഇളയ പുത്രനായി ജനനം. കുര്യാക്കോസ് എന്നാൽ സുറിയാനി ഭാഷയിൽ ഞാൻ ദൈവത്തിൻ്റെത് എന്നാണ് അർത്ഥം. പിൽക്കാലത്ത് സ്വജീവിതം കൊണ്ടും കർമ്മം കൊണ്ടും ചിന്ത കൊണ്ടും തൻ്റെ നാമം സ്വാർത്ഥകമാക്കിയ വിശുദ്ധ ചാവറയച്ചൻ്റെ ചാവരലുകൾ കോർത്തിണക്കിക്കൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു ഒരു നൃത്ത സംഗീത നാടകം. കുലംബവിത്രം ജനനേ കൃതാർത്ഥം വസുന്ധര ഭാഗ്യവതി ച ധന്യ. പ്രപഞ്ചത്തെ മുഴുവൻ ഏകമായി ദർശിക്കാൻ കഴിയുന്ന ഋഷിയാകുന്നതോടെ അങ്ങ് ജനിച്ച കുലം പൗത്രീകരിക്കപ്പെടുന്നു. അങ്ങേക്ക് ജന്മം നൽകിയ മാതാവ് കൃതാർത്ഥയാകുന്നു. അങ്ങാൽ ഭൂമിയിലെ സർവചരാചരങ്ങളും ധന്യമായിത്തീരുന്നു. സർവചരാചരങ്ങളെയും ധന്യമാക്കാൻ തൻ്റെ ജീവിതം തൃണവൽഗണിച്ച ഈ യുഗത്തിൻ്റെ അവതാര പുരുഷനാണ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ചൻ. ചിലർ പ്രാർത്ഥനയെ ജീവിതമാക്കുന്നു, ചിലർ ജീവിതത്തെ പ്രാർത്ഥനയാക്കുന്നു. നിഷ്കാമമായ പ്രവർത്തനത്താൽ ജീവിതത്തെ ദൈവത്തിനുള്ള അർച്ചനയും സമൂഹത്തിനുള്ള അർപ്പണവുമാക്കി മാറ്റിയ പുണ്യ തേജസ്സായിരുന്നു വിശുദ്ധ ചാവറയച്ചൻ. ഈ കടലാസ് മരിക്കുകയില്ല. 1868 വിശുദ്ധ ചാവറയച്ചൻ എഴുതിയ ലഘുഗ്രന്ഥത്തിലെ എളിയ വാചക ഖണ്ഡമാണിത്. ഒരു നല്ല അപ്പൻ്റെ ചാവരുൾ എന്ന പേരിൽ തലമുറകൾക്ക് കൈമാറാനുള്ള ക്രിസ്തീയ കുടുംബച്ചട്ടമായി ചാവറയച്ചൻ തയ്യാറാക്കിയ ഈ ഗ്രന്ഥം 150 ശേഷവും ഇന്ന് പച്ചകെടാത്ത യാഥാർത്ഥ്യത്തിൻ്റെ വെളിച്ചം വിതറി നിലനിൽക്കുന്നു. ഹലോ മേരിയമ്മേ. ഹാ മേഴ്സിയമ്മേ, സുഖാണോ? ഹാ സുഖം. മുട്ടുകാല വേദന അങ്ങ് മാറണില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഹാ ഒന്നും പറയണ്ട, ചില കലങ്ങി മറിച്ചിലുകളാണ് ഇവിടെ. വിനോദും ഷിനോദും എന്ത് പറയുന്നു? കൂട്ടുകാരെ പോലെ ജീവിച്ച എന്റെ മക്കള് ഇപ്പം ശത്രുക്കളാ. എന്റെ മേഴ്സിയമ്മേ, ആ ഷിനോദിന്റെ പെണ്ണുണ്ടല്ലോ ബിന്ദു, അവളാ കാന്താരി. മേരിയമ്മേ സങ്കടപ്പെടാതെ ഈശോയോട് പ്രാർത്ഥിക്ക്, ചാവറ പിതാവിനോട് അപേക്ഷിക്ക്. ഞാൻ ഇത്തിരി കഴിയുമ്പോ അങ്ങോട്ട് വിളിക്കാം. ഇത് എത്രയുണ്ട്? 5 lakhs? ആ ഇതോ അപ്പോൾ ടോട്ടൽ 45 lakhs അല്ലേ ഷിനോദേട്ടാ? കൊള്ളാം, പിന്നല്ലാതെ
നമ്മളോടാണോ കളി? എന്റെ പൊന്ന് സ്റ്റെഫിയെ, ഒന്നും പറയണ്ട. പള്ളിയിലെ ക്യാമ്പ് കഴിഞ്ഞപ്പോ അല്പം താമസിച്ചു. ലക്ഷങ്ങൾ ബിസിനസ് ചെയ്യുന്ന ആളാ, പറഞ്ഞിട്ട് എന്താ കാര്യം? പൊട്ടിപ്പോയ ഈ പാദസരം ഒന്ന് മാറ്റി വാങ്ങാൻ പറഞ്ഞിട്ട്. ഓ, എണ്ണം തെറ്റിക്കല്ലേ ബിന്ദു. എന്തിനാ ഇത്രയും ഗുളിക വാങ്ങിയത്? ഞാൻ പറഞ്ഞതല്ലേ 2 ദിവസത്തെ ഗുളിക കൂടി ഇരിപ്പുണ്ടെന്ന്. കല്യാണത്തിന് വാങ്ങിച്ച പൈസ ഇതുവരെ കിട്ടിയില്ല. തരാഷിനോ, അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ എനിക്ക് എല്ലാവർക്കും കൊടുക്കേണ്ട പൈസയല്ലേ? പലിശക്കല്ലേ, അത് ഞാൻ തരാം. പള്ളിയിലെ കൊയറ് പാടാൻ പോയാൽ എന്ത് കിട്ടുമെന്ന് എനിക്കറിയാം. കുറച്ച് ഭക്തിഗാനം എഴുതി കൊടുത്താൽ എന്ത് കിട്ടാനാ? ചേട്ടനോട് അങ്ങനെയൊന്നും പറയല്ലേ. പറയണ്ടെന്ന, കാശിന്റെ കാര്യമാ. കാശ് കിട്ടാൻ ഞാൻ എന്തും പറയും, അതിപ്പോ അനിയനായാലും എന്റെ അച്ഛനായാൽ പോലും. കാശിന്റെ കാര്യത്തിൽ ചേട്ടനും അനിയനും ഒന്നുമില്ല. ചേട്ടൻ കണക്ക് പറയുകയാണ്. പിന്നല്ലാതെ, ചേട്ടനായാലും അനിയനായാലും. ചേട്ടൻ ഇപ്പൊ നടത്തുന്ന പലിശ പരിപാടിക്ക് ആദ്യം പണം തന്ന് സഹായിച്ചതാരാ? ഞാനാ. 2 ലക്ഷം രൂപ. അതെവിടെ? ആ, അതങ്ങനെങ്ങനെ ചെലവായി പോയി. മക്കളെ, തള്ള ഇതിൽ ഇടപെടണ്ട. ചേട്ടാ, ഈ തള്ളയല്ല, ഇന്ന് നമ്മുടെ അമ്മ. അമ്മയുടെ നേരെ ചേട്ടൻ ചാടണ്ട. ഞാൻ കല്യാണം കഴിച്ചത് തന്നെ തള്ളക്ക് ഇഷ്ടമായില്ല. അതൊരു 1000 പെണ്ണായപ്പോ പൂർത്തിയായി. ഇളയ മോന്റെ കല്യാണത്തിന് കൊടുത്ത പൈസ ചോദിച്ചപ്പോൾ തടയാൻ വന്നിരിക്കുന്നു. കേസ് കൊടുക്കും ഞാൻ. എന്റെ ചാവറേച്ച, ഞാനിനി എന്തൊക്കെ കാണണം? അമ്മേ, എന്താ അമ്മേ? കരയണ്ടമ്മേ. ആ, ഇന്ന് തിരക്കിന്റെ ദിവസമാ മേരിപ്പെണ്ണെ. പിന്നെ എല്ലാ വീട്ടിലും ഉണ്ട് പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളെ അതിജീവിക്കാനാ ചാവറ പിതാവ് ചാവരുൾ എഴുതിയിരിക്കുന്നത്. 18-ാമത്തെ ചാവരുൾ ഇങ്ങനെ: സഹോദരങ്ങൾക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും എതിരായ കേസുകൾ കോടതിയിലേക്ക് വലിച്ചിഴക്കരുത്. ഹൃദയങ്ങൾ തമ്മിൽ കൂടുതൽ അകലുവാൻ അത് കാരണമാകും. മേരിപ്പെണ്ണെ, ഇവിടെ ഭയങ്കര തിരക്കാ മോളെ. ഞാൻ പിന്നെ വിളിക്കാം. നീ എത്രയും ദയുള്ള മാതാവിനെ വിളിച്ച് അപേക്ഷിക്കെ. ശരി. വന്ന് വന്ന് ചേട്ടന് സന്ധ്യാപ്രാർത്ഥന തീരെയില്ല. അതെ അതെ. അതെങ്ങനെ അമ്മേ, ഇപ്പൊ സന്ധ്യാപ്രാർത്ഥനക്ക് സമയം വെച്ചിരിക്കുവല്ലേ? ചേട്ടന് ഇതുവരെ പ്രാർത്ഥനക്ക് കണ്ടില്ലല്ലോ. അമ്മേ, എനിക്കാണ് ഇന്ന് പള്ളിയിൽ പരിപാടി ഉണ്ടായിരുന്നു. അത് നമ്മുടെ ചാവറേച്ചനെ സ്തുതിച്ചൊരു പാട്ടും ഡാൻസും. പരിപാടി സൂപ്പർ ആയിരുന്നു. ഇതേ കണ്ടില്ലേ? എവിടെ എവിടെ നോക്കട്ടെ.
ഡാൻസ് നന്നായിരുന്നു. പക്ഷേ ചേട്ടൻ ഇല്ലായിരുന്നു എങ്കിൽ അത് കുറച്ചുകൂടെ നന്നാവുമായിരുന്നു. അല്ലേ അമ്മേ? അമ്മേ, സ്റ്റെഫി, നീ എന്റെ കയ്യിൽ നിന്നും കീറി വാങ്ങിക്കരുത്. അതിരിക്കട്ടെ, ചേട്ടനെ കണ്ടില്ലല്ലോ. ഇന്ന് അവനും അവളും വലിയ വഴക്കായിരുന്നു. അവളുടെ അച്ഛനും ആങ്ങളെയും അവന്റെ കയ്യിൽ നിന്ന് കുറെ പൈസ വാങ്ങി പറ്റിച്ചിട്ടുണ്ട്. ഞാൻ അറിഞ്ഞമ്മേ, നാട്ടുകാരാ പറഞ്ഞത് ചേട്ടന്റെ പലിശ പരിപാടി പൊട്ടിയെന്ന്. അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. വല്ലതും പറഞ്ഞു അവര്. ഇന്ന് ഫോൺ വിളികളുടെ ബഹളമായിരുന്നു. ബിന്ദുവാണേൽ ഇന്നത്തെ ദിവസം മുഴുവൻ കരച്ചിലായിരുന്നു. ചോദിച്ചിട്ട് ഒന്നും പറയുന്നുമില്ല. ദേ ചേട്ടൻ വരുന്നുണ്ട്. പുറത്ത് കേൾക്കുന്നതെല്ലാം ശരിയാണോ? കുറച്ച് കടമുണ്ട്. എത്രയാ ഷിനോദേട്ട? ഒരു 10-30 ലക്ഷം വരും. തീർക്കണ്ടേ നമുക്ക്? ചേട്ടൻ ഇനി കിടന്ന് കരഞ്ഞിട്ടെന്തിനാ? നിങ്ങളൊക്കെ എന്റെ കല്യാണം കഴിഞ്ഞപ്പോൾ സ്റ്റെഫിക്ക് കിട്ടിയ ഷെയറിനെ പറ്റി കളിയാക്കാറില്ലായിരുന്നു. ആ 30 ഏക്കർ മരുഭൂമി തോട്ടത്തെ കുറിച്ച് അത് വിട്ടിട്ടില്ല കേട്ടോ. അത് ഞാനൊരു ഗോഡൌൺ പാർട്ടിക്ക് കൊടുത്തു. മന്ത്ലി 1 ലാക്ക് വെച്ച് കിട്ടും. ഇപ്പോൾ അഡ്വാൻസ് ആയിട്ട് 30 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. സ്റ്റെഫി, ആ പൊതി എടുത്ത് അങ്ങ് കൊടുക്ക്. ഇതൊന്നും മാത്രം ത്യാഗമല്ല ചേട്ടാ, ഒരു അനിയന്റെ കടമ മാത്രം. നമ്മുടെ അമ്മ നമ്മളെ ഓർത്ത് വിഷമിക്കരുത്. മറ്റുള്ളവരോട് കടം വാങ്ങി ഒന്നും ചെയ്യരുത് എന്ന് ചാവറ പിതാവ് പറഞ്ഞിട്ടുണ്ടല്ലേ അമ്മ. അത് സത്യമാ. എന്റെ ചാവറ പിതാവേ, ഈ കടക്കണിയിൽ നിന്നും രക്ഷിച്ചതിന് ഒരുപാട് നന്ദി.
Some of our dear friends are here to sing the glory of Saint Chavra, our inspiration and one who loved children a lot. Thank you.
Let's lend our ears to Reverend Father Dr. Matthew Tengumpally CMI, Principal, Christnaka Higher Secondary School, ICSE, to know more about Saint Kuriakose alias Chavra, who taught us that the humble man is the greatest among men. Respected Father Thomas, respected teachers, parents and children of Christnagar Public School, Marnallur, I happen to hear that your school is celebrating the Founders Day in a very solemn way. And I'm very happy to present before you a brief summary of the life of Saint Chavra. Let me express my sincere appreciation to the principal and the staff who had taken the initiative of the propagation of the life of Saint Kuriakose alias Chavra. And in accordance with this celebration, you are organizing different competitions and functions. Saint Kuriakose alias Chavra, who died about 150 years, was born in 1805 in a small village called Kainagari. And what made him to be a saint and what made him to be known today to the people of the world? Saint Chavra was a visionary, an innovative forerunner, an enthusiastic educationist with prompt initiatives and strategies. His vision of human beings in society are originated from the divine vision. The one who sees God for Chavra in oneself recognized the same God in others too. Such was the experience of Saint Chavra, which he had written in his poetical writing Atmanuthapam. As I said, Chavra was a visionary leader of the time who envisaged many plans for the spiritual and social progress of the church and society, Kerala society and the people. And we had the caste system in its zenith, and that's why at that time Kerala society was addressed by Swami Vivekananda as a lunatic asylum when there were discriminations based on the caste, color and creed. Chavra looked at each and every human beings as the creation of God Almighty, and he saw in every human being another God. So he realized that a transformation, a revolution can be brought only through education. And that is why, among all the different activities and social reforms made, Chavra, the education activity remains on the top. So his educational contributions laid a strong foundation for a just society in which all human beings were worthy of erudition, justice, respect, and dignity. He is credited with the foundations of two congregations, indigenous printing press and publications, a Sanskrit school, schools adjoined to every parish church, boarding school attached to convents, and initiation of women empowerment programs. His educational reforms brought a new dawn in the educational history of Kerala. Saint Chavra's education vision includes inclusion, expansion and equity, excellence and a comprehensive outlook. The Kerala society at the time of Saint Chavra was very much backward in social, cultural and educational levels. For Saint Chavra, every other individual was important for him. In a society of discrimination, in which people looked at
each other with contempt. He found that every human being are his brothers and sisters, are the reflections of God himself. In 1864, when he was the vicar general of the Syrian church, he took a very bold step for which the country at large should be grateful to him. He issued a mandate calling upon all parish churches under his jurisdiction to raise schools attached to each of them. And otherwise, if the parish doesn't raise a school, he ordered that the parish will be closed down. For the poor students, he arranged the provision to supply study materials, clothes, and midday meals, which even the government schools were not providing at that time. If today the people of Kerala are literate to a high degree, it is definitely because of the far-sighted policy of Saint Kuriakose Elias Chavara in the establishment of a school for every parish. So, for people who had been denied education, he turned to be an educator. For all who were deprived of books, he became an apostle of printing technology and an author. The progress and development of a society largely depend on the status of its women and children. Chavara took initiatives for the women empowerment. He not only started schools and convents, but he looked into the ways and means through which that the people can go to the school and remedial measures so that they may attend on a daily basis to the school. And he believed that this social discriminations which existed at that time can be removed only through education. Saint Chavara was a spiritual man. At the time of his deathbed, he publicly announced that the grace that he had received at the time of his baptism, which he did not let it go from him, he was spiritual. And on this occasion, when you celebrate the Founders Day, I pray and wish that the school, the staff, the parents, and above all the children may get the blessings through him from Almighty. God bless. Thank you very much. Our heavenly patron, Saint Chavara's blessings towards humankind are endless. Let's watch a beautiful depiction of Chavara Achan's blessings towards a small girl. Thank you.
ഉത്തരതരമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് കാണുന്നു. എന്തു പറ്റി? എന്റെ മോള് അവളുടെ കാല് സുഖമില്ല. എന്തു പറ്റി മോളുടെ കാലിന്? പറഞ്ഞു മോൾ. ഫാദർ, എന്റെ സ്കൂളിൽ ചിൽഡ്രൻസ് ഡേ ആയിരുന്നു. ഞാൻ ഡാൻസ് കളിച്ചപ്പോ ഞാൻ പേരാണല്ലോ. കുഞ്ഞുങ്ങളുടെ മധ്യസ്ഥനാണ് ചാവറപ്പിതാവ്. മോൾ ഈ പുസ്തകം വെച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക കേട്ടോ. അച്ഛനും മോൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ മാർഗംകളി കളിക്കുന്നുണ്ട്. നിങ്ങൾ പോകുമ്പോൾ ഒന്ന് കണ്ടിട്ട് പോകും. അവൾ നല്ല ഡാൻസുകാരത്തിയാണ്. എന്റെ മോൾക്കൊരു സന്തോഷവും. എന്തോ മോളെ ആലോചിക്കണേ? ഒന്നുമില്ല പപ്പ. ഇന്ന് ചേച്ചിമാര് ഡാൻസ് കളിച്ചപ്പോ എന്റെ പഴയ പ്രോഗ്രാം എനിക്ക് ഓർമ്മ വന്നു. അപ്പോട്ടെ, സാരമില്ല. Thank you.
അടുത്തതായി തന്റെ ചടുലമായ നൃത്ത ചുവടുകൾ കൊണ്ട് നിരവധി വേദികളിൽ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ നമ്മുടെ സ്വന്തം കലാതിലകം, നമ്മുടെ സ്കൂളിന്റെ തന്നെ അഭിമാനമായി തീർന്ന നടന വിസ്മയം, ലെറ്റ്സ് വെൽക്കം വിനോ ടി ആൻഡ്
ഡാൻസ് കളിക്കണം. ഒരു ദൈവം തന്ന പൂവേ കണ്ണിൽ തേടൽ എന്ന തായി, ഒരു ദൈവം തന്ന പൂവേ കണ്ണിൽ തേടൽ എന്ന തായി. വാൾവ് തുടങ്ങുമിടം മീതാനേ വാഴ്വു തുടങ്ങുമിടം നീതാനേ, വാനം മുടിയുമിടം നീതാനേ, കാറ്റൈ പോലെ നീ വന്നായേ, ശ്വാസമാഹനീ നിന്റായേ, മാർബിലോറും ഉയരേ ഒരു ദൈവം തന്ന പൂവേ ചോക്ലേറ്റ് മേടിക്കാൻ പോരുന്നല്ലേ മോളെ, അപ്പോ എന്റെ കൂടെ കളിച്ചത്. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ സ്വയം വിശ്വസിക്കുമ്പോൾ ജീവിതത്തിന് ഒരു പുതിയ വെളിച്ചമേകാൻ വിശുദ്ധനായ ചാവറ പിതാവ് നമ്മോടൊപ്പം ഉണ്ടാകും. നല്ലൊരു അപ്പനായി, അമ്മയായി, ചിലപ്പോൾ നല്ലൊരു സുഹൃത്തായി. Time to invite our principal, Reverend Father Joshi Mayam Parambil, CMI, to share his thoughts on Saint Chavra. Good morning, everyone. I feel very happy and proud that we, the members of Christnagar Public School, Maranallur family, has successfully organized and celebrated the 150th death anniversary celebrations of our founding patron Saint Kuriakos Elias Chavra, along with the Founders Day celebration of this academic year. The celebrations of the 150th death anniversary of our founding patron Saint Kuriakos Elias Chavra was inaugurated by Very Reverend Father Sebastian Chamatra, CMI, Provincial St. Joseph's Province, Trivandrum, on the occasion of our 5th Annual Day celebration, Christi's Plentore 2020, on 8th February 2020. As all of you have heard from the message given by our chief guest, Very Reverend Father Dr. Thomas Chatham Parambil, CMI, the Prior General of CMI congregation, and Reverend Father Dr. Matthew Thengumpallil, CMI, Principal, Christnagar Higher Secondary School, Trivandrum. Our heavenly patron Saint Chavra was a man who had a clear vision that education can improve the society by
enlightening the minds of people and lead them to the light of knowledge. He was a man who walked with the God, and it is popularly known as Daivathinte Kaiyoppulla Manushyan. He considered children as the God's gift in the hands of their parents. My dear students and parents, let us all lead our lives abiding ourselves in God and always remember to love and respect your dear ones, doing good to others. I would like to take this opportunity to congratulate the winners of the national level competitions conducted as a part of the celebration and those who had took pains to make this occasion a memorable one. May the good God bless you all abundantly and keep you safe and happy. Thank you. In today's context, Chavaru is relevant as it narrates the importance of a family. Saint Chavara insists that family should be built on love. Our dear teachers are here to convey this theme through a short narrative and act. കുര്യാക്കോസേ, ആരാ ആരാ അത്? നീ ദിവസവും ഉയർത്തുന്ന തെരുവോസ്തിയിൽ ജീവിക്കുന്ന ദൈവമാണ് ഞാൻ. കർത്താവേ, ഈ പാപിയായ എന്റെ മുന്നിൽ വരാൻ മാത്രം എന്ത് യോഗ്യതയാണ് എനിക്കുള്ളത്? മകനെ, നിന്നെ ഒരു ഉപകരണമാക്കിക്കൊണ്ട് നിരവധി കാര്യങ്ങൾ ലോകത്തോടും വരാനിരിക്കുന്ന പുതിയ തലമുറയോടും പറയുവാനുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ചു കേൾക്കണം. ലോകസമാധാനവും കുടുംബ ഐക്യവും നന്മയും മുന്നിൽ കണ്ട് നീ ഒരു രചന നടത്തണം. പക്ഷേ കർത്താവേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും പങ്കുവച്ചുമൊക്കെ ജീവിക്കുന്നവർക്ക് എന്തിനാണ് ഈ സൂക്തങ്ങൾ? കുഞ്ഞേ, മറഞ്ഞിരിക്കുന്നവ വെളിപ്പെടാനുള്ള സമയം ഇനിയുമായിട്ടില്ല. കുര്യാക്കോസേ, എന്റെ പദ്ധതികൾ തിരിച്ചറിയുന്ന കാലം നിനക്ക് വരും. 50-100 വർഷങ്ങൾക്ക് ശേഷം ഈ ഉപദേശങ്ങൾ ആര് ഗൗനിക്കാനാണ്? വരും തലമുറയ്ക്ക് പ്രവാചകന്മാരും വിശുദ്ധരായ വൈദികരും ഉണ്ടാകില്ലേ? ഇന്ന് നീ കാണുന്ന ലോകമല്ല വർഷങ്ങൾക്ക് ശേഷമുള്ളത്. ചതിയും വഞ്ചനയും വിദ്വേഷവും അധിവസിക്കുന്നതിനിടയിൽ സമൂഹത്തിന് നന്മയിലേക്കുള്ള വഴി കാട്ടിക്കൊടുക്കാൻ നിന്റെ ഗ്രന്ഥം ഒരു കാരണമാകും. വഞ്ചനയും വിദ്വേഷവുമോ? കുഞ്ഞേ, വരൂ. അന്ന് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ കാട്ടിത്തരാം. കുടുംബം ദൈവം നൽകും ദാനം, നാം സന്തോഷിക്ക ഈ ദിനം. അനവധി നന്മകൾ ഹാ, വെല്ലുമിച്ചിയുടെ മക്കൾ ഇവിടെ വന്നിരുന്ന് കളിക്കുകയായിരുന്നോ? ഈ കുന്തത്തിലേക്ക് എപ്പോഴും ഇങ്ങനെ നോക്കിയിരുന്നാൽ കണ്ണു വേദനിക്കില്ലേ? ഗ്രാൻഡ്മ ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ? Come on, ജെൻസി ചേച്ചി, let's go inside and play. വല്യപ്പച്ചനെയും വല്യമ്മച്ചിയെയും കാണാൻ വന്ന പിള്ളാരാ വന്നിട്ട് ഈ നിമിഷം വരെ ഞങ്ങളോട് കുശലം പറയാനും കേൾക്കാനും അവർക്ക് സമയമില്ല. ഏത് നേരവും ഈ കുന്തവും കാതിൽ കുത്തി ഇരിപ്പാണ്. 8-10 വയസ്സായ പിള്ളേരാ, ഇപ്പോഴും തള്ളമാര് വായി വെച്ചു കൊടുത്താ കഴിക്കും. ആ
കുഞ്ഞുങ്ങളെ പറഞ്ഞിട്ട് എന്ത് കാര്യം? അവരെ വളർത്തുന്ന തള്ളമാരെ പറഞ്ഞാ പോരെ. എടി കൊച്ചു ത്രേസിയായി, നീ എന്താ വാടി ഒറ്റയ്ക്ക് ഇന്നോണ്ട് വിറുവിറുക്കുന്നത്? അല്ല എന്റെ അച്ചായോ, ഞാൻ നമ്മുടെ കൊച്ചുമക്കളുടെ കാര്യം ഓർക്കുകയായിരുന്നു. അതുങ്ങൾ ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ കയ്യിൽ ഒരു കുന്തവും പിടിച്ചോണ്ടിരുന്ന് എന്താണാവോ കുത്തി കളിക്കുന്നത്. അതുങ്ങൾ വെളിനാട്ടിൽ വളർന്ന കുഞ്ഞുങ്ങളല്ലേ ഓടി, അവിടുത്തെ രീതികൾ അതായിരിക്കും. നീ അതിന് വിഷമിച്ചിട്ടെന്താ കാര്യം? അതുങ്ങളുമായി മിണ്ടി പറയാനുള്ള കൊതി കൊണ്ട. വർഷത്തിൽ കുറച്ച് നാളല്ലേ കിട്ടൂ? അതിപ്പോ അവളുടെ അപ്പരമ്മമാരുടെ കാര്യവും മറിച്ചൊന്നും അല്ലല്ലോ. കൊച്ചേ, എന്റെ ഈശോ മറിയോ സേപ്പേ, ഇതാര്? ഇതെന്റെ കത്രയല്ലേ? എന്റെ കത്രിപ്പെണ്ണേ, നിന്നെ കണ്ടിട്ട് എത്ര കാലമായി! എവിടെയായിരുന്നടി നീ ഇത്ര നാളും? നീ പോയതിൽ പിന്നെ എനിക്കൊന്നും മിണ്ടി പറയാൻ പോലും ഈ വട്ടത്താരുമില്ലായിരുന്നു. ഈ കാലത്ത് പെമ്മക്കളെ പ്രസവിച്ചു വളർത്തിയാൽ മാത്രം പോരല്ലോ, കെട്ടിച്ചു വിട്ട് കഴിഞ്ഞ അവരുടെ പ്രസവോ എടുത്ത് പിന്നെ കുഞ്ഞുങ്ങളെ നോക്കാൻ അവർ ജോലി ചെയ്യുന്ന രാജ്യത്ത് വരെ പോയല്ലേ പറ്റൂ. ദൈവകൃപ കൊണ്ട് ഞാൻ പെറ്റത് മൂന്നും പെമ്മക്കളാണല്ലോ. ഒന്നിന്റെ കഴിയുമ്പോൾ അടുത്തതിന്റെ. അവസാനം ഞാൻ ഏറ്റവും ഇളവേളുടെ കൂടെ ഡൽഹിയിലായിരുന്നു. അടുത്തതായി വരുന്നുണ്ട് രണ്ടാമത്തവൾ, സാൻ ഫ്രാൻസിസ്കോ കാരിക്ക്. ഞാൻ ഇനി എങ്ങോട്ടും പോരുന്നില്ല എന്ന് പറഞ്ഞു. ഇന്നലെയാണ് നാട്ടിലെത്തിയത്. അതൊക്കെ പോട്ടെ, നിനക്കെന്താടി വിശേഷം? എനിക്കെന്ത് വിശേഷം കത്രി, പെറ്റത് രണ്ടു ആണായതുകൊണ്ട് എനിക്ക് നിന്നെ പോലെ നെട്ടോട്ടം ഓടേണ്ടി വന്നില്ല. ഇതിനിടയ്ക്ക് രണ്ടാമൻ മാത്തുക്കുട്ടി ഒന്ന് ശ്രമിച്ചായിരുന്നു എന്നെ ഒന്ന് കൊണ്ടുപോകാൻ കാനഡയ്ക്ക്. അതിന് വെച്ച വെള്ളം എന്റെ മക്കൾ അങ്ങ് വാങ്ങി വെച്ചേരേന്ന് ഞാൻ പറഞ്ഞു. ആഹാ, അമ്മച്ചിയുടെ വർത്തമാനം പറഞ്ഞു നിൽക്കുകയാണോ? അപ്പച്ചനോട് തിരക്കുന്നുണ്ട്. ഇതാരാ അമ്മച്ചി? ഇവളെ നിങ്ങൾ അറിയില്ലേ? ഇവളാണ് പാലയ്ക്കൽ കത്രീന, എനിക്ക് ഈ നാട്ടിലുള്ള ഏക കൂട്ടുകാരി. എടി കത്രിപ്പെണ്ണേ, ഇതെന്റെ ഔസേപ്പച്ചന്റെ ഭാര്യ ഭാര്യ ലില്ലി. എടി പിള്ളേരെ, ഇവള് കാണുന്ന പോലൊന്നും അല്ല. ഇവള് എന്നും അങ്ങ് വിദേശത്താ. കത്രീനാമ്മച്ചിയെ ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞ് വന്ന ഇടയ്ക്ക് ചർച്ചി വെച്ച് കണ്ടിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം കാണുക. ഏതായാലും അമ്മച്ചിയുടെ അടുത്ത കൂട്ടുകാരി വന്ന ദിവസം നന്നായി. എന്തോ അവക്കളെ, ഇന്ന് വല്ല വിശേഷമുണ്ടോ? 50-ാമത് വിവാഹവാർഷികമാ, അതിന്റെ ചെറിയൊരാഘോഷം. എന്താഘോഷമാടി കത്രി, എല്ലാ അപ്പന്മാർക്കും അമ്മമാർക്കും ഉണ്ട് ആഗ്രഹം മക്കളോടും കൊച്ചുമക്കളോടും ഒക്കെ ഒരുമിച്ച് കഴിയാൻ. ഇത് വർഷത്തിൽ വിരലിൽ എണ്ണാൻ കുറച്ച് ദിവസം കിട്ടിയിട്ട് എന്താഘോഷിച്ചാൽ എന്താടി? ഒന്നോർത്താ, നീ ഭാഗ്യവതിയാടി ത്രേസ്യ കൊച്ചെ. നിന്റെ തൊമ്മച്ചാൻ ഇപ്പോഴും കൂടെ ഉണ്ടല്ലോ. വർഷത്തിൽ മക്കളൊക്കെ നിങ്ങളെ കാണാനെങ്കിലും വരുന്നുണ്ടല്ലോ. എന്റെ വർക്കിച്ചനെന്നെ തനിച്ചാക്കിയിട്ട് പോയിട്ട് വർഷം 10 കഴിഞ്ഞു. പെമ്മക്ക കുടുംബസമേതം ഒന്ന് വന്നെങ്കിലായി. അല്ലേ, രണ്ടുപേരും വിഷമം പറഞ്ഞ് കളിക്കുകയാ? ഔസേപ്പച്ചൻ അച്ഛനെ കൊണ്ടുവരാൻ പോയിരിക്കുക. രണ്ടാളും അകത്തേക്ക് ചെന്നാട്ടെ, ബാക്കി വിശേഷങ്ങൾ അകത്ത് എന്നിരുന്ന് പറയാം. ഞങ്ങൾക്ക് ഇത്തിരി ജോലിയുണ്ട് ഇവിടെ. ഓടിപ്പിടിച്ച് ഇല്ലാത്ത പൈസയും ചെലവഴിച്ചു വന്നിട്ടും തള്ളയുടെ ഒരു വർത്തമാനം കേട്ടില്ലേ? നമ്മളിവിടെ വെള്ളവും ചൂടാക്കി കുഴമ്പും പുരട്ടിക്കൊടുത്ത് കഴിയണമെന്നാ തള്ളയുടെ ആഗ്രഹം. എന്റെ ലില്ലി, ഇതൊക്കെ വിറ്റ് നമ്മുടെ കൂടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ മുതൽ തള്ളയ്ക്ക് ആകെ ഒരു മാറ്റം.
നിധി കാക്കുന്ന ഭൂതത്തെ പോലെ എന്നും ഈ സ്വത്തും കെട്ടിപ്പിടിച്ചിരിക്കാമെന്ന തള്ളയുടെ വിചാരം. തള്ളയെ ഒരുവിധം മെരുക്കിയെടുക്കാം, ആ മൊരടൻ തന്തയെ എങ്ങനെ വശത്താക്കുമെന്ന. എന്റെ ലില്ലി, ഞങ്ങൾ നിങ്ങളുടെ ബലത്തിലാ കേട്ടോ. ഹൗസ് ഏപ്പച്ചന്റെ കാര്യം അറിയാമല്ലോ. വാ തുറന്ന് ആ മനുഷ്യൻ ഒന്നും പറയത്തില്ല, ചോദിക്കുകയുമില്ല. പിന്നെ മാത്തുകുട്ടിയെ വല്ലതും പറയത്തുള്ളൂ. ദേ, അച്ഛനെയും കൊണ്ട് എത്തിയെന്നാ തോന്നുന്നേ. വാ, നമുക്കകത്തേക്ക് പോകാം. അച്ഛോ, ഈശ്വംശിയായി സ്തുതിയായിരിക്കട്ടെ. എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അച്ഛനെ കൊണ്ടുവരാൻ ചേട്ടൻ പോയിട്ട് കുറച്ചു നേരം ആയല്ലോ, എന്തേ വൈകിയത്? ഇതിനിടയ്ക്ക് അച്ഛൻ അത്യാവശ്യമായിട്ട് പുറത്തു പോയിരിക്കുകയായിരുന്നു. നമ്മുടെ കൈക്കാരൻ കുന്നേമാത്തച്ഛന് പെട്ടെന്നൊരു വല്ലായ്മ, അവിടെ മരെയൊന്ന് പോയി പ്രാർത്ഥിച്ചു. ആൾക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോ പിന്നെ നമുക്ക് തുടങ്ങിയല്ലേ അച്ഛോ. അങ്ങനെ അത്ര വലിയ ആഘോഷമൊന്നുമില്ല അച്ഛോ. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങള് അപ്പനും അമ്മയും മക്കളും കൊച്ചുമക്കളും പിന്നെ ഏറ്റവും അടുത്ത കുറച്ച് ആളുകളും. ഹൗസ് ഏപ്പച്ച, വലിയ വലിയ ആഘോഷങ്ങളിലല്ല കാര്യം, നിങ്ങൾ കുടുംബാംഗങ്ങൾ എല്ലാവരുടെയും ഒരുമയിലാണ് കാര്യം. അപ്പന്റെയും അമ്മയുടെയും 50-ാം വിവാഹ വാർഷികത്തിന് മറ്റു പലതും മാറ്റിവെച്ച് നിങ്ങൾ മക്കൾ അവരുടെ അടുത്ത് കൂടിയെത്തിയതിലാണ് ഹൃദയബന്ധത്തിന്റെ ആഴം നിഴലിക്കുന്നത്. അച്ഛൻ ഇരിക്കേ, ഞങ്ങൾ അകത്തു പോയി അപ്പനെയും അമ്മച്ചയെയും കൂട്ടിക്കൊണ്ടുവരാം. തുമ്മിച്ചേട്ടന്റെയും ത്രേസ്യാമ്മച്ചേട്ടത്തിയുടെയും വിവാഹത്തിന്റെ 50-ാം വാർഷികത്തിന്റെ എല്ലാ മാധുര്യത്തിന്റെയും പ്രതീകമായി നമുക്ക് കേക്ക് മുറിച്ച് ആശംസകളുമായി ആരോഗ്യവും നേർന്ന് പ്രാർത്ഥിക്കാം. സോഫി ചേച്ചി, ആ തിരി കത്തിക്ക്. ഗ്രാൻഡ്പേയും ഗ്രാൻഡ്മേയും ഒരുമിച്ച് കാൻഡലുതി കേക്ക് കട്ട് ചെയ്യണേ. മാത്തുക്കുട്ടി, കേക്ക് മുറിക്കുന്നതിന്റെ നല്ല ഫോട്ടോ എടുക്കണം കേട്ടോ. ഗ്രാൻഡ്പാ, ഒരു പീസ് എടുത്ത് ഗ്രാൻഡ്മയുടെ വായിൽ വെച്ച് കൊടുത്തേ. ഗ്രാൻഡ്മ, ഒരു പീസ് എടുത്ത് ഗ്രാൻഡ്പാടെ വായിൽ വെച്ച് കൊടുത്തേ. ഇന്നലെ അമ്മയും പൊന്നാര മക്കളും കൂടി എന്തായിരുന്നു വലിയൊരു ഗൂഢാലോചന. അത് മക്കള് പറയുന്നു ഇതെല്ലാം വിറ്റ് ശിഷ്ടകാലം അവരുടെ കൂടെ കഴിയാമെന്ന്. വർഷാവർഷമുള്ള വരവ് വലിയ ചിലവാണ് പോലും. വലിയ ചിലവുള്ള കാര്യമാണെങ്കിൽ അപ്പനെയും അമ്മയും കാണാൻ അവന് വരണ്ട എന്ന് പറയടി. പൊന്നുമക്കളുടെ മനസ്സിലിരിപ്പ് മനസ്സിലായി. ഈ മണ്ണ് വിറ്റിട്ട് തൊമ്മി എങ്ങോട്ടുമില്ല. ഊർവർ ഉറങ്ങുന്ന ഈ മണ്ണിൽ ചേരാനാണ് തൊമ്മിക്ക് മോഹം. വേണമെങ്കിൽ മക്കളുടെ കൂടെ നീ വയ്ക്കൂ. അതെന്ത് വർത്തമാനമാ മനുഷ്യ,
നിങ്ങളെ വിട്ട് ഞാൻ എവിടെ പോവാനാ? നിങ്ങൾ ഉള്ളിടത്തേ ഞാനും ഉള്ളു. എങ്കിൽ നിനക്ക് കൊള്ളാം. അപ്പച്ച, എനിക്ക് കുറച്ച് കാശിന്റെ ആവശ്യമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് നാട്ടിൽ വന്നിട്ടുണ്ട്. അയാൾക്ക് നമ്മുടെ ഈ തറവാട് വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. നമുക്കതങ്ങ് ഉറപ്പിച്ചാലോ? ശരിയാ. ഈ വയസ്സാങ്കാലത്ത് ഇവിടെ ഇങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുന്നതിലും നല്ലത്. പിന്നെ ഒന്ന് കിടപ്പായാൽ പോലും ആരുമുണ്ടാകില്ല നോക്കാൻ. ഞങ്ങൾക്ക് എപ്പോഴും ഓടിയെത്താനൊന്നും പറ്റില്ല. യാത്രാ ചിലവ് ഭയങ്കരമാ. നിന്റെ പൊന്നുമക്കളുടെ മനസ്സിലിരിപ്പ് മനസ്സിലായോ? എന്നിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോവാനാ? ഇവിടെ എത്രയോ നല്ല ഓൾഡ് ഏജ് ഹോമുണ്ട്, അവിടെ ആക്കാം. കർത്താവേ, എന്താണ് ഈ കാണുന്നത്? സാത്താന്റെ വിളയാട്ടാണിത്. സ്വാർത്ഥതയും അസൂയയും തിന്മയും നിറഞ്ഞ വരാൻ പോകുന്ന കാലത്തിന്റെ ഒരു മാറ്റ കാഴ്ചയാണിത്. ഹൃദയഭേദകമായ ഈ നിമിഷങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടതാണ്. അതിനായി കുര്യാക്കോസേ, എന്റെ സന്ദേശം നിന്റെ വാക്കുകളിലൂടെ മനുഷ്യരിലേക്ക് എത്തിക്കുക. കുടുംബസ്നേഹത്തോടെ ഐക്യപ്പെട്ട് കഴിയുന്നവർക്ക് നിന്റെ വചനങ്ങൾ ഒരു നല്ലപ്പന്റെ ചാവറുളാകട്ടെ. As a part of the celebration of the 150th death anniversary of Saint Chavra, we have organized national level inter-school competitions for the students of grade 8 to 12. Without any delay, let me invite Mrs. Akhila Anand, renowned playback singer, to announce the results. ellavarkku namaskaram. Chavara achante 150th charama varshikathod anubandhichu sthapaka dinam aacharikkukayanu. ക്രൈസ്റ്റ്നഗർ പബ്ലിക് സ്കൂൾ മാറനല്ലൂർ ഇതിനോടനുബന്ധിച്ച് നാഷണൽ ലെവൽ ഇന്റർ സ്കൂൾ കോമ്പറ്റീഷൻസ് നടത്തുകയുണ്ടായി. വളരെയധികം സന്തോഷം തോന്നി. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിലും കുട്ടികളുടെ കഴിവുകൾ വളർത്തിയെടുക്കാനും വികസിപ്പിക്കാനും വേണ്ടി ഇത്തരം മത്സരങ്ങൾ സംഘടിപ്പിച്ച ക്രൈസ്റ്റ്നഗർ സ്കൂൾ മാറനല്ലൂർ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അതോടൊപ്പം വിജയികളെ ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. വിജയികളുടെ പേരുകൾ വളരെ സന്തോഷത്തോടെ ഞാനിവിടെ അനൗൺസ് ചെയ്യുകയാണ്. എസ് എ റൈറ്റിംഗ് കോമ്പറ്റീഷൻ, ഫസ്റ്റ് പ്രൈസ് അഞ്ജലി എൻ എസ്, കേന്ദ്രീയ വിദ്യാലയ എസ് എ പി, പേരൂർക്കട. സെക്കൻഡ് പ്രൈസ് രേഷ്മ രമേശ്, സർവോദയ സെൻട്രൽ വിദ്യാലയ, നാലാഞ്ചിറ. തേർഡ് പ്രൈസ് നിഹാൻ വൈഷ്ണവ് എ ആർ, ക്രൈസ്റ്റ്നഗർ പബ്ലിക് സ്കൂൾ, മാറനല്ലൂർ. മറ്റൊരു മത്സരമായിരുന്നു ഡിജിറ്റൽ ആൽബം മേക്കിംഗ് കോമ്പറ്റീഷൻ. അതിൽ വിജയിച്ചവർ ഫസ്റ്റ് പ്രൈസ് നായർ എ മണിബാല, ഹോളി ഏഞ്ചൽസ് സ്കൂൾ, സി ബി എസ് ഇ, വഞ്ചിയൂർ. സെക്കൻഡ് പ്രൈസ് അഭിനവ് എസ് എ, ക്രൈസ്റ്റ്നഗർ പബ്ലിക് സ്കൂൾ, മാറനല്ലൂർ. തേർഡ് പ്രൈസ് എബിൻ എസ് സോജു, ക്രൈസ്റ്റ്നഗർ പബ്ലിക് സ്കൂൾ, മാറനല്ലൂർ. മറ്റൊരു മത്സരമായിരുന്നു പോസ്റ്റർ മേക്കിംഗ് കോമ്പറ്റീഷൻ. അതിൽ വിന്നേഴ്സ് ആയിട്ടുള്ളത് ഫസ്റ്റ് പ്രൈസ് ഡൈന ദിലീപ്, ഹോളി ഏഞ്ചൽ സ്കൂൾ, സി ബി എസ് ഇ. സെക്കൻഡ് പ്രൈസ് ജിഷ സാബു, മാരിവാനിയോസ് ബത്തനി വിദ്യാലയ. തേർഡ് പ്രൈസ് ദേവപ്രിയ ഡി ജെ, ക്രൈസ്റ്റ്നഗർ പബ്ലിക് സ്കൂൾ, മാറനല്ലൂർ. ഈ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതോടൊപ്പം വിജയിച്ച എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഇനിയും ഇത്തരം മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ ക്രൈസ്റ്റ്നഗർ പബ്ലിക് സ്കൂൾ മാറനല്ലൂറിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. 2020 എന്ന വർഷം എല്ലാവർക്കും നഷ്ടം സംഭവിച്ചു. നഷ്ടങ്ങൾ മാത്രമായിരുന്നു, അതൊക്കെ മറന്ന് 2021 നല്ലൊരു വർഷമാവട്ടെ. എല്ലാ ഈ ഒരു കോവിഡ് എന്ന മഹാമാരി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേർന്നാണല്ലോ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. 2021 എല്ലാ ഐശ്വര്യങ്ങളും ഉള്ള ഒരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. നമസ്കാരം, ഞാൻ കെ കെ മേനോൻ. വിശുദ്ധ ചാവറ പിതാവിന്റെ 150th ചരമവാർഷികത്തോടനുബന്ധിച്ച് ക്രൈസ്റ്റ് നഗർ പബ്ലിക് സ്കൂൾ മാറനല്ലൂരിൽ ഫൗണ്ടേഷൻ ഡേ സെലിബ്രേഷൻ നടത്തുവാണെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. അതിനോടനുബന്ധിച്ച് നടത്തിയ നാഷണൽ ലെവൽ ഇന്റർ സ്കൂൾ മത്സരത്തിൽ പങ്കെടുത്ത
എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയികൾക്കും എൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ. സ്കൂളിന് അഫിലിയേഷനും അന്താരാഷ്ട്ര സർട്ടിഫിക്കേഷനും കിട്ടിയിരിക്കുന്ന ഈ സമയത്തിൽ അവിടുത്തെ ടീച്ചേഴ്സിനും കുഞ്ഞുങ്ങൾക്കും പ്രിൻസിപ്പൽ ജോഷിയച്ചനും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. താങ്ക് യു സോ മച്ച്. Let me invite Mrs. Havila Rajpalli, a faculty member of CNPSM, to propose a formal vote of thanks to all those who made this event a remarkable one. Good morning, Maranta. I deem it a great honor and privilege to propose a vote of thanks on this memorable occasion. Let me first of all start by giving glory to the Almighty God for making today's occasion a resounding success. At the outset, I thank our Chief Guest, very respected Reverend Father Dr. Thomas Chattambarambil CMI, Prior General CMI Congregation, who despite his busy schedule has found time to grace this occasion through his valuable message. Thank you, Father. My special thanks to very Reverend Father Sebastian Chattambarambil CMI, Provincial St. Joseph's Province, Trivandrum, for your kind guidance and valuable contribution. Thank you, Father. I take this opportunity to thank Reverend Father Dr. Matthew Thengampalli CMI, Principal Christnagar High Secondary School ICSE Trivandrum, who inspired all of us by giving a vivid description about the life of the great missionary Singh Chavara. Thank you, Father. My heartfelt thanks to our manager, Reverend Father Dr. Tito Balamandara CMI, for his stewardship, support, vision and commitment. Thank you, Father. I would like to take this opportunity to express our hearty thanks to Reverend Father Thomas Chepula, CMI Manager, Christ College, Viridam, towards the success of this program. Thank you, Father. Let me thank our Principal, Reverend Father Joshi Mayanvarambil CMI, for his unstinted support and guidance in organizing this event. Thank you, Father. I extend my most sincere thanks to the famous playback singer, Ms. Akhila Anand, who announced the winners of the national level inter-school competition conducted as part of the celebration. Thank you. I owe special gratitude to the famous Malayalam cine artist, Mr. K.K. Menon, for your words of felicitation. Thank you, sir. Let me thank the principals and teachers of various institutions, participants of the competitions, well-wishers, program coordinator Ms. Srini Vijayas, all the dear members of CNPSM family and my dear students who made this occasion a grand success. Thank you all. Since you belong to God, you should be given back to God. Let's always remember this saying by our patron Saint Chavara and lead our lives submitting ourselves to God Almighty and doing good to others. Thank you.